ദൃശ്യത്തിലെ ക്യാരക്ടർ ഞാനല്ല, മറ്റാര് ചെയ്താലും ഇതേ റിസൾട്ട് തന്നെ വരും. കാരണം അതിൻ്റെ സ്ക്രിപ്റ്റ് അത്രയ്ക്ക് ഗംഭീര സ്ക്രിപ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ജിത്തു ഭായി എന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു വായിച്ചു നോക്കിയിട്ട് ഒരു അഭിപ്രായം പറയണമെന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ ഇതിൻ്റെ മൈ ബോസിൻ്റെ ഡബ്ബിങ് സമയത്ത് ഇത് വായിച്ചു നോക്കിയിട്ട് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പായി, ഞാൻ ഈ സിനിമയിൽ ഉണ്ടാവില്ലാന്ന്. കാര്യം മൈ ബോസിൽ എനിക്കൊരു കൊമേഡിയൻ്റെ വേഷമാണ് എനിക്ക് തന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു സ്കോപ്പുള്ള ക്യാരക്ടർ ഇല്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാനതിലുണ്ടാവില്ല എന്ന് മനസ്സിലായി. പക്ഷേ എനിക്ക് തോന്നിയത് നല്ല സിനിമയായിരിക്കുന്നു. പക്ഷേ ഇതുപോലൊരു വിജയമൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ പറഞ്ഞു നെഗറ്റീവ് റോള് കൈകാര്യം ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകേണ്ട ഒരു ആശങ്കയുണ്ട്. അല്ല സാർ, അപ്പോഴും എനിക്കറിയില്ല, ഇത് ഞാനാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് വായിക്കാൻ തന്നുള്ള ഒരു അഭിപ്രായം പറയാനാണ് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഉറപ്പിച്ച് ഞാൻ ആ സിനിമയിൽ ഉണ്ടാവില്ല. ഇടവില്ല, എനിക്ക് പറ്റിയ ഇടവില്ല. അപ്പൊ ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു ഇതുപോലെ ഗംഭീര നല്ല സിനിമയായിരിക്കും ഇത് കേട്ടോ എന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു കോമഡി മാത്രമേ, ഈ മൈ ബോസ് ഒരു ഹിറ്റായി കഴിഞ്ഞിട്ട് ഒരു സിനിമ വിളിച്ചു കോമഡി മാത്രമേ ചെയ്യുള്ളൂ, നെഗറ്റീവൊക്കെ ചെയ്യാൻ താല്പര്യമാണ്. ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്കതാണ്, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ ആരും തരുന്നില്ല, എന്ത് ചെയ്യാനാണ്? നമ്മുടെ പേരിൻ്റെ ഒപ്പം ഒരു കലാഭവൻ എന്നുള്ളൊരു പേരുള്ളതുകൊണ്ടാണ് ആരും തരാത്തതെന്ന് പറഞ്ഞു. പറഞ്ഞാൽ സഹദേവൻ്റെ വേഷം ചെയ്യുന്ന ഷാജോൺ ആയിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി ഞാൻ. കാരണം നമ്മൾ സ്വപ്നത്തിൽ ചിന്തിക്കാതെ, കാര്യം ആ സ്ക്രിപ്റ്റ് അതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും എൻ്റെ മനസ്സിൽ അതുപോലെ നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ സഹദേവൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്കറിയാം. ഞാൻ പറഞ്ഞു ഇതുപോലെ സത്യമാണോ? എൻ്റെ മനസ്സിൽ ഷാജോണാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇത് സിനിമയാണ്, ബിസിനസ്സാണ്, അതൊക്കെ ആയി വരുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഡിസ്കഷനും കാര്യങ്ങളും എല്ലാം നടന്ന് ലാലേട്ടനോട് പോയി പറഞ്ഞു. ലാലേട്ടനോട് സിദ്ധിക്കാട്ട് ഒരു സിനിമയുടെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ലാലേട്ടനെ കാണാൻ ജിത്തുബായി വരുന്നത്. അവരോട് പറഞ്ഞ് ലാലേട്ടനോടൊന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഷാജോൺ ഏകദേശമൊക്കെ ധാരണയായി, ലാലേട്ടനായിരിക്കും ഹീറോ ചെയ്യുന്നത്, ആൻ്റണി പെരുമ്പാവൂരാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഇരിക്കുക, പിന്നെ ഒരു വിഷമമുള്ള എന്താണെന്ന് വെച്ചാൽ ഷാജോണേ. അപ്പോൾ ഞാൻ ഉറപ്പിച്ചു ഇല്ല, നമ്മൾ സഹദേവൻ ചെയ്യുന്ന ഷാജോൺ തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി. കാര്യം സിനിമ മൊത്തത്തിൽ കളർ മാറി. ആദ്യം ഒന്ന് പ്ലാൻ ചെയ്ത് വന്നൊരു സെറ്റപ്പേ അല്ലാതെ ഒരു വലിയ സിനിമയാണ്. അപ്പോൾ അതിനകത്ത് അങ്ങനൊരു വേഷം ചെയ്യുക. അപ്പം ജിത്തുബായി ചോദിച്ചതുപോലെ ഒരിക്കലും ഇങ്ങനൊരു റീച്ച് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ആ ഒരു കഥാപാത്രം. ഇപ്പം നമ്മൾ എവിടെ ചെന്നാലും എനിക്കൊന്നും ഇനി എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ദൃശ്യത്തിലെ സഹദേവനായിട്ട് തന്നെയായിരിക്കും ഒരു പക്ഷേ ആദ്യം ആൾക്കാരെന്നെ പറയും. കേട്ടോ, ഉദയനാണ് താരത്തിൽ ഡയലോഗുണ്ട്, ഞാൻ അവനെ അടിക്കാൻ വേണ്ടി മറ്റേ അമരേഷ് പുരിയെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ വേണമെങ്കിൽ തൊട്ട് ഈ സിനിമയിലെ വില്ലെന്ന് പറയാവുന്നത് സഹദേവനാണ്. അതിലൊരു ഒരു പക്ഷേ ഒരു കോമഡി നടനെ ഒരു വില്ലനായിട്ട് കാസ്റ്റ് ചെയ്യാൻ ഒരു സ്റ്റാർ അനുവദിക്കുന്നു. അതെ, സാധാരണ ഇതിൽ സംഭവിക്കണമെന്നില്ല. ഇത് മലയാളത്തിൽ മാത്രമായിരിക്കും വേണം സംഭവിക്കുക, വേണമെങ്കിൽ തമിഴിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ഒന്നും സംഭവിക്കാൻ സാധ്യം അല്ലേ? അതെ. ഷാജോൺ എന്തുകൊണ്ടും എവിടെയൊക്കെയോ ഒരു നന്മ, എവിടെയൊക്കെയോ നൊവേനയുടെ ഒരു ശക്തി അവിടെ അവിടെയൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ല സാറേ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് പറയുന്ന സെറ്റ് വെച്ചിട്ടാണ് ജിത്തുബായി ഇത് ലാലേട്ടനോട് വായിച്ച് കേൾപ്പിക്കുന്നത്. ആ സിനിമയിൽ ലാലേട്ടൻ്റെ ഒപ്പം ഒരു 50 ദിവസം ഞാൻ ലാലേട്ടൻ്റെ ഒപ്പം ഉള്ളൊരു ക്യാരക്ടർ, ഒരു കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ ആ ഒരു അടുപ്പം അതിന് ഗുണം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ലാലേട്ടൻ ചോദിച്ചത് ആരാ സഹദേവൻ ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഷാജോണെന്ന് പറഞ്ഞാൽ ഓക്കെ, അവൻ ചെയ്തോളൂ, അവൻ ചെയ്തോളൂ, അവൻ ഓക്കെ. ഒരു പക്ഷേ ആ ഒരു മറ്റേ ലേഡീസ് ആൻഡ് ജെന്റിൽമാനിൽ ഷാജോൺ ഉണ്ടായിരുന്നില്ലെങ്കിൽ ലാല് വേണമെങ്കിൽ ഒരു എന്താണ് ആ മുകളിലെന്തായിരുന്നു അതെന്താ അല്ല, അതൊക്കെ പുണ്യമാണ്, അവരൊരു വാക്കാണ് സാറേ. അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യമാണ്, ഒരു ജീവിതമാണ് ഉണ്ടാകുന്നത്. ഇപ്പം ഈ തല്ലുന്ന സീൻ തന്നെ കാണിച്ചില്ലേ, ഈ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഫൈറ്റ് മാസ്റ്റർ ഇല്ല. അപ്പം ജിത്തുബായ് പറഞ്ഞു ഫൈറ്റ് മാസ്റ്ററെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് അതൊരു മെക്കാനിക്കൽ വെച്ച് അവിടെ തട്ടി ഇവിടെ ഇടിച്ചത്. അപ്പം ജിത്തുബായ് പറഞ്ഞു എനിക്ക് അങ്ങനെ അല്ല വേണ്ടത്, ഒരു ജയിലിൽ ഒരാളെ കിട്ടി എങ്ങനെ ഇടിക്കുക അതുപോലെ ഇടിക്കണം എന്ന് പറഞ്ഞു. എനിക്കാണ് ഉള്ളിൽ ഇങ്ങനെ കിടന്ന് ഇറക്കിയാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇടിക്കേണ്ടത് ലാലേട്ടനെയാണ്, മനസ്സിലായല്ലോ. ഒന്നാമത് ഈ ഫൈറ്റ് മാസ്റ്ററും കൂടി ഇല്ല, ഫൈറ്റ് അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങനെ ഫൈറ്റൊന്നും ചെയ്തിട്ടില്ല സിനിമയിൽ. ഇത് ഫൈറ്റ് മാസ്റ്ററും ഇല്ല, പിന്നെ എങ്ങനെ ഇടിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ലാലേട്ടന് മനസ്സിലായെന്ന് തോന്നുന്നു, എനിക്ക് ടെൻഷൻ ഉണ്ട്. ലാലേട്ടൻ അപ്പോൾ നമ്മുടെ തോളിലൊക്കെ ആയിട്ട് മോനെ അത് കുഴപ്പമില്ല, മോനെ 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 അത് ഇവിടെ ചവിട്ടണം. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞു പുള്ളിയാണ്, മോൻ ഇവിടെ ചവിട്ടണം. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പിടിക്കും, അപ്പോൾ അത് കഴിയുമ്പോൾ മോൻ ഇവിടെ ഇടിക്കുക, അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കുനിയുമ്പോൾ വയറിന് ഇടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഫുള്ള് കമ്പോസ് ചെയ്ത് ലാലേട്ടൻ തന്നെയാണ്. അപ്പോൾ ജിത്തുബായ് പറഞ്ഞ് ഞങ്ങൾ ക്യാമറ എടുത്ത് ശ്രീത് വാസുദേവാണ് ക്യാമറ, ഞങ്ങൾ ക്യാമറ എടുത്ത് വരും, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ജിത്തോളം പറഞ്ഞു. അവിടെ ലാലേട്ടനാണ് ഇത് ഫുള്ള് ഇരിക്കണം, ചവിട്ടാൻ പേടി. ലാലേട്ടൻ പറഞ്ഞു ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ട്, ഇവിടെ ചവിട്ടിയാൽ ആ ഷൂവിൻ്റെ പാട് ഇവിടെ വരണം, എന്നാലത് ഫീൽ ചെയ്യും. നീ ചവിട്ട് ചവിട്ടെന്ന് പറയാൻ ഇങ്ങനെ ഇങ്ങനെ കിട്ടുന്ന ഇട്ടിക്കുകയാണ്. ഓരോ ഷൂട്ടിനും ലാലേട്ടൻ ഇവനെങ്കിൽ വന്നേ വന്ന് പറഞ്ഞ് വേറെ കഥകളൊക്കെ പറഞ്ഞ് തമാശകളൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുക്കി എടുക്കുക എന്നൊക്കെ പറയത്തില്ല അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ധൈര്യം നിന്ന് അങ്ങനെ എടുത്താണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് തീർച്ചയായിട്ടും ജിത്തുബായിക്കും ലാലേട്ടനും സുഹൃത്തിനും അവകാശപ്പെട്ട തന്നെയാണ്. നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഞാൻ ഈ സിനിമയുടെ ലൊക്കേഷന് തൊടുപുഴ ചെന്ന് ഞാൻ തലേ ദിവസം ചെന്നു. ചെന്നിട്ട് ഞാൻ നേരെ ജിത്തുബായുടെ റൂമിൽ ചെന്ന് പറഞ്ഞു
എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ അങ്ങ് ഏൽപ്പിക്ക എന്താണെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് അങ്ങ് ചെയ്യിപ്പിച്ചോണെന്ന് പറഞ്ഞു. താങ്കളുടെ പാദങ്ങളിലേക്ക് ഞാൻ എന്നെ ഞാൻ സമർപ്പിക്കണം. ജിത്തുവ ഒന്ന് ചുമ്മാ ആയിരുന്നു ചാണോ, നമ്മളങ്ങ് ചെയ്യാ എന്നെ പോ, അങ്ങനെ ഒന്നും പറയണം, എന്നെ കൂടെ ടെൻഷൻ അടിപ്പിക്കില്ല, നമുക്കങ്ങ് ചെയ്യാന്നേ എന്ന് പറഞ്ഞു. ആ ഒരു ധൈര്യം തരം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. പിന്നെ ഓരോ ഷോട്ട് കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ജിത്തുവായുടെ മുഖത്തേക്ക് നോക്കും, മോനിറ്റർ അവിടെ ഇരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കും ജിത്തുവായിടെ, ജിത്തുവായ മോനിറ്റർ ഇങ്ങനെ നോക്കിയിട്ട് എന്നെ നോക്കിയിട്ട് ഇങ്ങനെ കാണിച്ച് കഴിയുമ്പോഴാണ് നമുക്കൊരു കാര്യം, നമ്മളിപ്പോഴും കോമഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്.